ഞാൻ ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഒരു തമാശ കണ്ടു. നമ്മൾ സി ഡി എസ് ചെയർപേഴ്സൺ പറഞ്ഞ് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. ജമ്മൻ ചെയ്താൽ കത്തിക്കത്തില്ല. എന്താ കാര്യം എന്ന് അറിയാം? പെന്തക്കോസിലെ പാസ് പറഞ്ഞ് കത്തിക്കരുതെന്ന് പറഞ്ഞു. പറയാനൊരു മടി വേണം. ഞാൻ ഒരുപാട് പാസ്റ്റർമാരെ അറിയാം, ദിവസവും ബൈബിൾ വായിക്കുന്നവരാണ്. ഞാൻ ക്രിസ്ത്യാനി ആയോ എന്ന് പലർക്കും സംശയമുള്ള ഞാൻ പറയുന്നു, സി ഡി എസ് പ്രയസേഷൻ ചെയ്ത് തെറ്റ് ആരാണോ നിങ്ങളോട് വിളക്ക് കത്തിക്കരുതെന്ന് പറഞ്ഞു തന്നത്, ആ ആളിന് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്നേ ഞാൻ പറയും. ഞാൻ ഒരുപാട് പള്ളിയിലച്ചന്മാരെ അറിയാം. ഓർത്തഡോക്സ് സഭയുടെ എല്ലാ പള്ളിയിലും വിളക്ക് കത്തിക്കാറുണ്ട്. ഇതുപോലുള്ള വലിയ വിളക്കുകൾ വെച്ചിട്ടുണ്ട്, കൊടിമരം ഉയർത്താറുണ്ട്. മാർത്താ പള്ളിയിലെ അച്ഛന്മാരും ബിഷപ്പും വിളക്ക് കത്തിച്ചിട്ടുണ്ട്. മാർത്താ പള്ളിയിലെ തിരുമേനി ഉഗ്രമുക്ക് വഴി പോകുന്ന റോഡ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്നോടൊപ്പം സദാനന്ദപുര സ്കൂളിന് മുമ്പിൽ മന്ത്രി റിയാസിനോടൊപ്പം അദ്ദേഹം വിളക്ക് കത്തിച്ചു എന്ന് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ വളരെ മനോഹരമായൊരു കാഴ്ച കണ്ടു. മലബാറിലെ ഒരു അമ്പലത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് പാണക്കാട് തങ്ങളാണ്. അപ്പം ഈ ഫോട്ടോഗ്രാഫർ കറക്റ്റായിട്ട് അത് ഫോക്കസ് ചെയ്യുന്നുണ്ട്, എല്ലാം അറിഞ്ഞിരിക്കണം. ഈ അമ്പലത്തിലെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സ്റ്റേജ് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പലത്തിൽ നിന്ന് ഒരു ഉണ്ണിയപ്പം കൊടുത്തു. ആ നല്ല ആ മനുഷ്യൻ, നല്ല വ്യക്തി, മതേതരത്തിൽ വിശ്വസിക്കുന്ന എന്നാൽ ഇസ്ലാമത വിശ്വാസി പരിപൂർണമായ പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ് പാണക്കാട് തങ്ങളുടെ കുടുംബം എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ആ ഉണ്ണിയപ്പം രുചിയോടെ കഴിയുകയാണ്. ഓ, ഹിന്ദുക്കളുള്ള ഉണ്ണിയപ്പമാണ്, തിന്നണ്ട, തിന്നാൽ അള്ളാഹു പിണങ്ങുമോ എന്ന് ചിന്തിച്ചില്ല മഹാനായ ആ നേതാവ്. അവിടെയാണ് അദ്ദേഹം മഹാനാവുന്നത്. അതുകൊണ്ട് സി ഡി എസ് ചെയർപേഴ്സൺ അടുത്ത മീറ്റിംഗ് നമ്മൾ വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിക്കുന്ന വെളിച്ചം വെക്കണ്ടെന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ല, പ്രവാചകൻ പറഞ്ഞിട്ടില്ല. വിളക്ക് ഹിന്ദുവിൻ്റെതാണ് എന്ന തെറ്റിദ്ധാരണ ഒരു മണ്ടൻ ധാരണയാണ്. അപ്പൊ ഹിന്ദുവിന്റെ വിളക്ക് കത്തിച്ചാൽ നീ ക്രിസ്ത്യാനി അല്ലാതായി പോവും. ഹൂ ഈസ് ക്രിസ്ത്യാനി? ആരാണ് ക്രിസ്ത്യാനി എന്നറിയാൻ നിങ്ങൾക്ക്? ആരാണോ യേശുവിനെ അറിയാൻ ശ്രമിക്കുകയും യേശുവിനെ പിന്തുടരാൻ ശ്രമിക്കുകയും ക്രൈസ്റ്റിനെ അറിയാനും ക്രൈസ്റ്റിനെ പിന്തുണയ്ക്കാനും ശ്രമിക്കുന്നവരാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. അല്ലാതെ ക്രിസ്തു മതം എന്നൊരു മതം യേശു ക്രിസ്തു സ്ഥാപിച്ചിട്ടില്ല. അദ്ദേഹം ജൂതനായിരുന്നു. ഇത്തരം തെറ്റിദ്ധാരണകൾ സി ഡി എസ് പേരൻസ് എല്ലാം നിങ്ങൾക്ക് ആർക്ക് താന്നാ ഞാൻ പറയാൻ കാര്യം വെച്ചാൽ, കുടുംബശ്രീ പറയുന്നുണ്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള കൂട്ടായ്മ. ജ്യോതിഷന്മാരെ കണ്ട് മന്ത്രവാദത്തിന് കുറിച്ചു വാങ്ങിക്കുന്ന മണ്ടികളായി നിങ്ങൾ മാറരുത്. ജാതകം നോക്കി കല്ലം കഴിച്ച്, ഞാൻ ആദ്യം ഒരു കല്ലം കഴിച്ചതാ. ഓ, 18-ൽ 16-ൽ 18 വരുത്തോ കണ്ട, 16-ൽ 18 വരുത്തുമായിരുന്നു എൻ്റെ അമ്മ നോക്കിയപ്പോൾ. എന്നിട്ട് എവിടെ പോയി? രണ്ടാമത് കല്ലം കഴിച്ചു, ജാതകമേ നോക്കിയില്ല, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഒരു അന്ധവിശ്വാസത്തിനെയും പുറകെ പോകരുത്. നമ്മള് നിങ്ങൾ പോകരുത് ഞാൻ പറയുന്നറിയാം, നിങ്ങളുടെ മക്കളും പോകരുത്, നമ്മുടെ തലമുറകളും പോകരുത്. നിങ്ങളല്ല വീടിന്റെ പാലയാച്ചനോ വണ്ടി എടുക്കുമ്പോഴെങ്ങാനും ഒരു ജ്യോത്സ്യനെ കണ്ട് നല്ല സമയമുണ്ടോ എന്ന് ചോദിച്ചു. രണ്ടാമത്തെ ജ്യോത്സ്യനെ കാണുമ്പോൾ ഇയാൾ പറഞ്ഞതിന്റെ കടക വിരുദ്ധമായ സമയമായിരിക്കും അയാൾ പറഞ്ഞു തരാൻ പോകുന്നത്. 11 മണിക്ക് എടുത്തോളാം ഒരു ജ്യോത്സ്യൻ പറയും, വീട്ടിൽ കയറി പാലയാച്ചു കൊള്ളാം. മറ്റേ ആൾ പറയും 7:30 നല്ല സമയം. അപ്പം അല്ല, വേറൊരു ജ്യോത്സ്യൻ 11 പറഞ്ഞ് രണ്ടും നല്ലതാണ്, പക്ഷെ 7:30 കുറച്ചുകൂടെ നല്ലതെന്ന് പറയും. മനസ്സ് നല്ലതാണോ? എന്ത് ചെയ്യാം? മതജാതി വിശ്വാസങ്ങൾക്ക് അതീതമായി ദൈവത്തെ പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവും. ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും കൂടെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഇല്ലാതാക്കരുത്. എല്ലാവരും എങ്ങോട്ട് പോകുന്ന വഴി ഗണപതിക്ക് തേങ്ങ അടിക്കും, അപ്പൊ ദേവിക്ക് മാലയിടും, എല്ലാം കഴിഞ്ഞ് പറയും എന്റെ മക്കൾക്ക് ഒരു ജോലി വേണം എന്ന് പറഞ്ഞില്ല, മോടെ കല്യാണം വേഗം നടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ദൈവങ്ങളെല്ലാം കൂടെ വൈകിട്ടൊരു വിരുന്നിനിരിക്കും. അപ്പൊ അവര് പറയും, ആ കമലമ്മ വന്നായിരുന്നു, ആ എന്താ പറഞ്ഞു, കമലമ്മയുടെ മോടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു ഗണപതി പറയുക. അപ്പൊ ദേവി പറയുന്ന, ആ എന്നോട് വന്ന് പറഞ്ഞല്ലോ. അപ്പൊ അയ്യപ്പൻ പറയുന്നത് ശരിയാണല്ലോ. അങ്ങോട്ട് പോയപ്പോ പള്ളിയുടെ മുമ്പിലും പറഞ്ഞു. യേശുവും പറഞ്ഞു, അയ്യോ കമലമ്മ എൻ്റെ അടുത്ത് വന്നായിരുന്നല്ലോ, കമലമ്മയുടെ മോക്ക് ഇനി ആരാ കല്യാണം ആലോചിക്കുന്നത്, എന്നാ കൃഷ്ണൻ ആലോചിച്ചു കൊടുക്കട്ടെ എന്ന് ഗണപതി വിചാരിക്കും, ഗണപതി ആലോചിച്ചു കൊടുക്കട്ടെ എന്ന് ദേവി വിചാരിക്കും. ചുരുക്കം പറഞ്ഞ മോടെ കല്യാണം നടത്തിയല്ല. ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.